ശ്രീ എം വി സംഗമേശ്വരൻ, ഞാൻ താങ്കൾക്ക് ഫോറൻസിക് റിപ്പോർട്ട് അയച്ചു തന്നിരുന്നു. താങ്കൾക്ക് പരിശോധിക്കാൻ സമയം കിട്ടി എന്നാണ് ഞാൻ കരുതുന്നത്. വായിച്ചു നോക്കിയിരുന്നോ? നോക്കിയിരുന്നോ ശ്രീ സംഗമേശ്വരൻ? ശ്രീ നികേഷ്, എനിക്ക് ഞാൻ ഒരു തവണ വായിച്ചു, പക്ഷെ ഒരു തവണ വായിച്ചത് കൊണ്ട് എനിക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് അപഗ്രഥിക്കാൻ സമയം കിട്ടിയില്ല. ഒറ്റ വാചകത്തിൽ ചോദിച്ചാല് ഈ ദ ക്വസ്റ്റ്യൻ മെമ്മറി കാർഡ് മാർക്ക്ഡ് Q3 ഈസ് യൂസ്ഡ് ഇൻ എ വിവോ മേക്ക് മൊബൈൽ ഫോൺ ഹാവിംഗ് ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആൻഡ് എ ജിയോ നെറ്റ്വർക്ക് ആപ്ലിക്കേഷൻ. ഇൻ ദിസ് ഡിവൈസ് ടെലഗ്രാം, വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം എക്സെട്ര ആപ്സ് ആർ ഇൻസ്റ്റാൾഡ്. മനസ്സിലായി. അപ്പൊ ഇതില് ഒരു കാര്യം, ഒറ്റ വാക്കിൽ ഉത്തരം പറയണമെങ്കിൽ ഇതില് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പഠനം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ചില കാര്യങ്ങൾ എനിക്ക് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും പറയാം. അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവര് കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങൾ ചിലത് ഞാൻ ബോധപൂർവം വേണമെന്ന് പറയാതിരിക്കും, ചിലത് പറയില്ല, ചില കാര്യങ്ങൾ പറയും. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആക്റ്റീവ് ഇൻവെസ്റ്റിഗേഷൻ ആയ കാരണം നമുക്ക് ഇന്റർഫിയർ ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്. അപ്പൊ ഇതില് ഈ ഫോണില് ഏതൊക്കെ ഫോണില് ഇപ്പോ സിയാവോമി എന്ന് പറഞ്ഞ ഒരു ഫോണില് അത് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ പറ്റി പരാമർശിച്ച് കണ്ടു. ചില എടുത്തു പറയേണ്ട ചില നല്ല കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ കളക്ഷൻ ടൈമിലുള്ള ഓരോ വീഡിയോ ഫയൽസിന്റെ, ഈ 8 വീഡിയോ ഫയൽസിന്റെ ഹാഷ് വാല്യൂ കളക്ഷൻ ടൈമിലുള്ളതും ഓരോ സമയത്തുള്ളതും ഇപ്പൊ അവർ ടാബുലേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആ റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. ഞാനത് കണ്ടു. ദാറ്റ് ഇസ് റിയലി കമെന്റബിൾ. അത് തീർച്ചയായിട്ടും അതിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവര് ഇപ്പോഴും മിസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം ഞാൻ കണ്ടില്ല, ഈ മെമ്മറി കാർഡിന്റെ സീരിയൽ നമ്പർ പറഞ്ഞിട്ടില്ല. അത് ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. Q3 MO ഹാസ് ബീൻ ഫോട്ടോഗ്രാഫി മാത്രം പറഞ്ഞിട്ടുള്ളൂ. അത് എങ്ങനെ ഫോട്ടോഗ്രാഫി ചെയ്തിട്ടുണ്ട് എനിക്ക് അറിയില്ല. പലപ്പോഴും ഫോട്ടോഗ്രാഫ് എടുക്കുമ്പോൾ ഈ സീരിയൽ നമ്പർ അതിൽ പതിയില്ല. ആ ടേബിളർ കോളത്തിലും ഇതിന്റെ സീരിയൽ നമ്പർ അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അത് വിട്ടുകളഞ്ഞതാണോ വിട്ടുപോയതാണോ എന്നുള്ളത് എനിക്ക് അറിയില്ല. ദാറ്റ് ഈസ് വെരി ഇമ്പോർട്ടൻ്റ്. പിന്നെ ഇത് തീർച്ചയായിട്ടും ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ ഇതില് ഒരു വിവോ ഫോണിലേക്ക് കണക്ട് ചെയ്തത്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ശ്രീ സംഗമേശ്വരൻ, ഒരു വിവോ ഫോണിൽ സാധാരണഗതിയിൽ ഇത് കാണുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ, അല്ലെങ്കിൽ അതിലേതെങ്കിലും തരത്തിൽ പരിശോധന നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ, സാധാരണഗതിയിൽ നമ്മൾ കയ്യിലുള്ള ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ സിസ്റ്റത്തിലോ അല്ലേ ഘടിപ്പിക്കുക? ഇത് മൊബൈൽ ഫോണിൽ ഒരു വിവോ, നമ്മൾ എന്താണ് ഐഫോൺ ആയാലും വിവോ ആയാലും രണ്ടും നമ്മൾ ചിലപ്പോൾ രണ്ടും വാങ്ങുന്നവരുണ്ടാവും. ഐഫോൺ വാങ്ങുന്നവർ തന്നെ ചിലപ്പോൾ സാംസങ്ങോ അല്ലെങ്കിൽ വിവോയോ വാങ്ങും. കാരണം പലതും കോപ്പി ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഐഫോൺ ഡിവൈസിൽ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും, പകരം വിവോയിൽ സാധിക്കും. ഈ വിവോയിൽ കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് കൊണ്ട് പച്ചക്കിള്ളം പച്ച മലയാളത്തിലുള്ള ഉത്തരം എന്താ? നിയമലംഘനം അതന്നെ, അല്ലാണ്ട് എന്താ പറയാൻ പറ്റുമോ? കാരണം കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരു ഡിവൈസ്, അതൊരു MO ആയിട്ട് മാർക്ക് ചെയ്യപ്പെട്ടുള്ള ഒരു ഡിവൈസ് എന്തെങ്കിലും കാരണം കൊണ്ട് ആക്സസ് ചെയ്യണമെങ്കിൽ അതിനൊരു സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ ഉണ്ട്, സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. അതിൽ വെച്ചിട്ട് തീർച്ചയായിട്ടും ആക്സസ് ചെയ്യാൻ പാടുള്ളൂ. റൈറ്റ് ബ്ലോക്കർ ഒക്കെ യൂസ് ചെയ്തിട്ട്, ഒരു പ്രോപ്പർ വർക്ക് സ്റ്റേഷൻ യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യാത്തത് കൊണ്ട് ഇത് നിയമലംഘനം. അപ്പൊ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നിയമലംഘനമാണ്. പക്ഷേ നമ്മൾ ആലോചിക്കുന്നത്, ഒരു ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ശ്രീ സംഗമേശ്വരൻ, ഒരു നിയമലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ ഒന്നും വലിയ തകരാറില്ല, സംഭവിക്കരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ചോദിക്കട്ടെ. ഇത് ഈ പറയുന്ന വിവോ ഫോണിൽ മെമ്മറി കാർഡ് അതിനകത്തിട്ട് ഇതിൻ്റെ ടെലിഗ്രാമും വാട്സാപ്പും ആക്സസ് ചെയ്ത് അത് ട്രാൻസ്ഫർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് നിയമലംഘനമല്ല, ക്രമക്കേടെന്നല്ല പറയുക, അടികൊള്ളാത്തതിൻ്റെ കുഴപ്പമെന്നേ പറയൂ. അല്ല, ആസ് എ ലോ അബൈഡിംഗ് സിറ്റിസൺ, അതായത് നിയമത്തിൽ വിശ്വസിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിയമലംഘനമാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അതായത് ഇങ്ങനെ വേണം ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല? ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന്, ഈ വീഡിയോ ഇപ്പൊ ഈ വീഡിയോ എന്തുകൊണ്ട് ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഐഫോണിൽ നമുക്ക് ഈ മെമ്മറി കാർഡൊന്നും ഇൻസേർട്ട് ചെയ്യാൻ പറ്റില്ല ഡയറക്റ്റ് ആയിട്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒരു USB അല്ലെങ്കിൽ ഒരു ലൈറ്റ്നിങ് അങ്ങനെയൊക്കെ അഡാപ്റ്റർ വെച്ചിട്ട് വേണം നമ്മൾ ആക്സസ് ചെയ്യാൻ. അപ്പൊ അതിനൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് രണ്ട് രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്യാം. ഓക്കെ, എന്റെ ഇന്റർപ്രിട്ടേഷൻ ഇപ്പൊ പറയാം, പക്ഷെ ഞാനിത് നാളെ ചിലപ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച ശേഷം മാറ്റും. രണ്ട് കാര്യങ്ങളുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്തുകൊണ്ട് ഒരു ആൻഡ്രോയിഡ് ഫോണിൽ ഇട്ടു എന്നുണ്ടെങ്കിൽ, ആൻഡ്രോയിഡ് ഫോണിൽ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ആൻഡ്രോയിഡ് ഫോണിന്റെ ഉള്ളിലുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റം, ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഈ മെമ്മറി കാർഡിലേക്ക് കുറെ ഫയൽസ് റൈറ്റ് ചെയ്യും. അതായത് റീഡ് ചെയ്യാൻ നോക്കുമ്പോഴോ മൗണ്ട് ചെയ്യാൻ നോക്കുമ്പോഴോ കുറെ ഫയൽസ് റൈറ്റ് ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ആൻഡ്രോയിഡ് ഫോണിൽ ഇട്ടതിന്റെ ചില റെംനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ശേഷിപ്പുകൾ നമുക്ക് മെമ്മറി കാർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ മെമ്മറി കാർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് കൊണ്ട്
എന്തായാലും ഒരു രണ്ട് കാര്യങ്ങളായിരിക്കാം ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം. ഒറിജിനൽ ഫയൽസ് തൊട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒറിജിനൽ ഫയൽസ് കോപ്പി ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല, സന്ദിഗ്ധമായിട്ട് പറയാൻ പറ്റില്ല. അതിന് ഇൻഡെപ്ത് ആയിട്ട് വേറെ ചില അനാലിസിസ് ചെയ്യാനുണ്ട്, എനിക്ക് ലൈവ് ടി വിയിൽ പറയാൻ പറ്റില്ല അത്. പക്ഷേ രണ്ടാമത്തെ കാര്യം, ഇത് കോപ്പി ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ എക്സ്ഫിൽട്രേറ്റ് ചെയ്തതുകൊണ്ട് ആർക്കാണ് ഗുണം, അല്ലെങ്കിൽ ഇത് ആക്സസ് ചെയ്തു നിയമാനുസൃതം അല്ലാത്ത രീതിയിൽ ഇത് ആക്സസ് ചെയ്തു എന്ന് വരുത്തിക്കഴിഞ്ഞാൽ ആ തെളിവിന്റെ സാധ്യത ഉണ്ടാകുമോ എന്നുള്ളൊരു ചോദ്യത്തിന്